Hello, welcome to my vlog. So നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ന്യൂ ജേഴ്സി ബൊട്ടാനിക്കൽ ഗാർഡൻ. ഞങ്ങളിപ്പോൾ ഇവിടെ പാർക്കിംഗ് ലോട്ടിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അകത്തേക്ക് പോവാം. ഇതെന്തോ ഒരു എന്ന സംഭവം നമ്മൾ ചെയ്തിട്ടില്ല, കണ്ടിട്ടൊരു വീട് പോലെയൊക്കെ ഉണ്ട്, വീടൊന്നുമില്ല. അവിടെ രണ്ടാൾക്കാരിലേക്ക് ഇരുന്ന് പെയിൻ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഐ തിങ്ക് ഞങ്ങൾ ടു ഏർലി വന്നു. ഇവിടെ പൂക്കളൊക്കെ ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. ബട്ട് ഒരു കുറച്ച് ആഴ്ചയുടെ ഒക്കെ കഴിയുമ്പം നല്ല രസമായിരിക്കും ഇവിടെ. ബട്ട് യാ, സോ ഫാർ ഒത്തിരി പൂക്കളൊന്നും വന്നിട്ടില്ല. ദിസ് ഈസ് എ റിയലി നൈസ് പ്ലേസ്. ഇങ്ങനെ ചുമ്മാ നടക്കാനൊക്കെ വരാനൊക്കെ ഇറ്റ്സ് എ നൈസ് പ്ലേസ്. പക്ഷെ കുറച്ച് സമയം കൂടെ കഴിയണം. ഞങ്ങൾ ടു ഏർലി ആയിപ്പോയി. കുറച്ച് സമയം കഴിയുമ്പോൾ ഈ കാണുന്ന മരങ്ങളിലൊക്കെ നല്ല പൂക്കളൊക്കെ വരുമായിരിക്കും. അപ്പോൾ നല്ല രസമായിരിക്കും ഇവിടെ കാണാനായിട്ട്. ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്കും ഉണ്ട്. സോ ഇത് അപ്പം ഇതിലേക്കൂടെ നടക്കാൻ നല്ല ഭംഗിയായിരിക്കും. പൂക്കളൊന്നും അങ്ങ് ആയില്ല. കുറച്ചുകൂടെ കഴിഞ്ഞാലേ ഉള്ളല്ലോ ആയി വരുള്ളൂ. ബട്ട് യാ, there it is. സോ ഇവിടെയൊക്കെ ഇതുപോലത്തെ പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു വരുന്നതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇറ്റ്സ് ടു ഏർലി. ബട്ട് കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വരാം. ഇവിടെ ഇഷ്ടം പോലെ മീനൊക്കെ ഉണ്ട്. നൈസ്. ഹലോ ഫിഷി. ഇവിടെ പൂക്കളൊക്കെ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. ഈവൻ തോ പൂക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളെങ്കിൽ ഇവിടെയൊക്കെ നല്ല മണമാണ്. Nice. ഇപ്പോൾ കൊറോണയൊക്കെ കാരണമാണ് ഈ മാനർ ഹൗസ് ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. ബട്ട് നേരത്തെ ഇതൊക്കെ ഓപ്പൺ ആയിരുന്നു. ഇതിൻ്റെ അടിയിൽ കൂടെ നടക്കാനൊക്കെ നല്ല ആവശ്യം. സംഭവം എന്താണെന്ന് അറിയത്തില്ല. ട്രീ ആണ്, ഐ ഡോണ്ട് നോ, എങ്ങും എഴുതി വെച്ചിട്ടില്ല. സോ അവിടെ ഗാർഡനിൽ പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ ഞങ്ങളിവിടെ ഒരു വാട്ടർഫോൾ കാണാൻ പോകുന്നു. അവിടെ സിൻസ് അവിടെ ഒന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണണമല്ലോ. അതുകൊണ്ട് 15 മിനിറ്റ്സ് ഡ്രൈവ് ചെയ്ത് ഞങ്ങളിവിടെ അടുത്ത ഒരു ഹൈക്കിംഗ് ട്രയില. ബട്ട് കുറച്ചങ്ങ് കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്. അത് കാണാനായിട്ട് വന്നത്. ഓക്കെ, സോ ഞങ്ങൾ വാട്ടർഫോളൊക്കെ കണ്ടിങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.